തിരുവള്ളൂർ FLTC-യിലേക്ക് SYS-ന്റെ നേതൃത്വത്തിൽ കിടക്കകളും തലയിണകളും കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് എ മോഹനൻ മാസ്റ്റർ ഇവ ഏറ്റുവാങ്ങി. SYS ജില്ലാ സെക്രട്ടറി മുനീർ സഖാഫി, മുസി ജമായത്ത് വടകര സോൺ പ്രസിഡന്റ് റഷീദ് മുസ്ലിയാർ അയഞ്ചേരി, സെക്രട്ടറി യൂസഫ് സഖാഫി, SYS വടകര സോൺ SYS പ്രസിഡന്റ് സഹദുള്ള സഖാഫി, സർക്കിൾ ടി ഒലീവ് ജേഫർ തിരുവള്ളൂർ, പഞ്ചായത്ത് പ്രസിഡന്റ് മോഹനൻ, വാർഡ് മെമ്പർ FM മുനീർ, മെമ്പർമാരായ RK ചന്ദ്രൻ, നസീറ, വൈസ് പ്രസിഡന്റ് സഫീറ, RRT സമീർ പുളിയത്ത, കരീം സഖാഫി, അബ്ദുള്ള സഖാഫി, CH അഹമ്മദ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാവരും ചേർന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യമാണല്ലോ. നമ്മുടെ നാട് ഇതുവരെ കാണാത്ത ഏറ്റവും വലിയ പ്രതിസന്ധി. ഇപ്പം എല്ലാം മറന്നുകൊണ്ട് ഒരുമിച്ച് ചേർന്ന് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യാന്നല്ല, പ്രളയത്തിലും അതുപോലെ വിമാന ദുരന്തത്തിലും അതിൻ്റെ മുമ്പ് പിന്നെ എല്ലാ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലൊക്കെ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആദ്യമായി PPE കിറ്റ് AP ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നൽകി. കഴിവിൻ്റെ പരമാവധി എല്ലാ സേവനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓരോ സ്ഥലങ്ങളിലും സേവന പ്രവർത്തനങ്ങളിൽ കർമ്മനിരതമാകാൻ വേണ്ടി എമർജൻസി ടീം സജ്ജമാണ്. ഇപ്പോൾ പ്രസിഡൻ്റ് ആവശ്യപ്പെട്ടാൽ നമ്മളൊരു ടീം ഈ സോണിലുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഒരു 10-30 ആളുകളെ വീതം പ്രത്യേകമായ ഫയർ റെസ്ക്യൂവിൻ്റെ ഒക്കെ പരിശീലനങ്ങൾ നൽകി അവശ്യ ഘട്ടങ്ങളിൽ ഓടി വരാൻ പറ്റുന്ന രൂപത്തിൽ അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് നമ്മളെ നാടിനെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ള ദൗത്യത്തിൻ്റെ ഭാഗമാണ് നമ്മളെ ഈ പ്രവർത്തനങ്ങളൊക്കെ. പഞ്ചായത്തിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറെ സജീവമായി നടക്കുകയാണ്. സർക്കാർ നിർദ്ദേശപ്രകാരം ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻറ്റർ അടുത്ത ദിവസം ആരംഭിക്കാൻ പോവുകയാണ്. തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് ആവശ്യമായ ബെഡ് സ്വാന്തനം SYS-ൻ്റെ സംഘടന തന്ന് പഞ്ചായത്തിനെ സഹായിച്ചിരിക്കുകയാണ്. SYS സ്വാന്തനത്തിനോട് തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിനുള്ള സന്തോഷവും ഓർ ചെയ്തതിനുള്ള നന്ദിയും അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ കൂട്ടായ്മ ഉപയോഗിച്ചുകൊണ്ട് ഈ മഹാമാരിയെ നമ്മുടെ പ്രദേശത്ത് നിന്ന് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കണം. കഴിഞ്ഞകാല അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രളയത്തിലായാലും നിപ വൈറസിൻ്റെ കാര്യത്തിലായാലൊക്കെ ആ കൂട്ടായ്മയാണ് നമ്മെ സഹായിച്ചത്. ഇതിനും ആ കൂട്ടായ്മയോടുകൂടി നമുക്കിതിനെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ട്.